മനസ്സിലെ ഖൈറായ നിയ്യത്തുകൾ നിങ്ങൾ മനസ്സിൽ കരുതുക. എന്തിനീയത്താണോ എന്തിനീയത്താണോ നറിയത്ത് സ്വലാത്ത് ചൊല്ലുമ്പോ നമ്മുടെ മനസ്സിലുള്ളത് റബ്ബാനിയത്ത് സാധിപ്പിച്ചു തരട്ടെ. ഇൻഷാല്ലാ നല്ല ഖൈറായ നിയ്യത്ത് വെച്ച് ചൊല്ലുക. നമ്മുടെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഒരുപാട് ആളുകൾ രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുകയാണ്. ക്യാൻസർ ഉള്ള സഹോദര സഹോദരിമാരുണ്ട്. ഇന്നൊരു പ്രിയപ്പെട്ട സഹോദരന്റെ ഒരു ഉപ്പവന്ന് പറഞ്ഞു, ഉസ്താദേ എന്റെ പ്രിയപ്പെട്ട മോൾക്ക് ക്യാൻസർ ആണ്, ദുആ ചെയ്യണം. അന്തമാൻ ദ്വീപിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്റെ ഭാര്യ ക്യാൻസർ രോഗമാണ്, വല്ലാത്ത വിഷമത്തിലാണ്. അല്ലാഹു അവർക്കെല്ലാം പരിപൂർണമായ ശിഫ നൽകട്ടെ. അങ്ങനെ എത്രയെത്ര രോഗികൾ, മാരകമായ രോഗങ്ങൾ ബാധിച്ച സഹോദര സഹോദരിമാരുണ്ട്. ബ്രെയിൻ ട്യൂമർ ബാധിച്ചവരുണ്ട്. റബ്ബേ എത്ര വലിയ രോഗമാണെങ്കിലും നാരിയത്ത് സ്വലാത്ത് ചൊല്ലി ഞങ്ങളെ ദുആർക്കുമ്പോ റബ്ബാകും നീ ഞങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ സ്വലാത്ത് തുടങ്ങുകയാണ്. എല്ലാവരും ചൊല്ലണം കേട്ടോ. അത്ഭുത ഫലങ്ങൾ അല്ലാഹു നമുക്ക് കാണിച്ചു തരും. അത്ഭുത ഫലങ്ങൾ അല്ലാഹു കാണിച്ചു തരും. ഒരു 11 തവണയാണ് സ്വലാത്ത് ചൊല്ലുന്നത്. നല്ല നിയ്യത്തുകൾ വെക്കുക. ജോലിയില് ബറക്കത്ത് വേണോ, ബിസിനസ്സിന് ബറക്കത്ത് വേണോ, കച്ചവടം റാഹത്താവണോ, കടങ്ങൾ വീടണോ, ഒരു റാഹത്തുള്ള വീട് വേണോ, വീട്ടിലേക്ക് വഴി വേണോ, ഹൈറായ സ്ഥലം വേണോ, കിണറ്റിലും കുയൽ കിണറിലും വെള്ളം വേണോ. അല്ലാ ഞങ്ങളെ പ്രവാസികളായ മക്കൾക്ക്, മരുമക്കൾക്ക് റാഹത്തുള്ള ജോലി വേണം, ജയിലിൽ കഴിയുന്നവർക്ക് സലാമത്ത് വേണം. അല്ലാ അതിലേറെ ഉപരി നീ സ്വലാത്ത് നൽകി ഞങ്ങളെ ഹബീബായ തങ്ങളെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണം. ആ തങ്ങളെ ഞങ്ങനെ കിനാവിലന്ന് വരണമല്ലാ. ആ തങ്ങളെ ഞങ്ങനെ കിനാവിലന്ന് വരണേ അല്ലാ. എല്ലാവരും ചൊല്ലണേ അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ തമാ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه جيه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج
وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة
വസല്ലം സലാമൻ തമാ അലാ സയ്യിദിന മുഹമ്മദ് അല്ലദി തൻഹല്ല ബിൽ ഖദ വതൽ ഫർജ് ബിൽ ഖുറബ് വതഖല്ലാ ബിൽ ഹവായിജ് വതനാന ബിൽ റഗായിബ് വഹസ്റൽ ഖവാതിം വയസ്തസ്കൽ ഖബാബ് ബിവജ്ഹിൽ കരീം വഅല ആലിഹി وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك الحمد لله റബ്ബ് നമ്മളിൽ നിന്ന് കബൂലാക്കട്ടെ. ഇനി സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുകയാണ്, അതും എല്ലാവരും ചൊല്ലിയേ. ഹബീബായ തങ്ങള് നമ്മുടെ മജ്ലിസ് കണ്ട് സന്തോഷിക്കട്ടെ. സ്വലാത്തുൽ ഫാത്തിഹ. അല്ലാഹ് തടഞ്ഞ തടസ്സങ്ങളെല്ലാം അല്ലാഹ് നീക്കി തരുന്നതാണ്. നമ്മുടെ ഒരു കാര്യം നടക്കാതെ തടസ്സപ്പെട്ട് പോകുന്നുണ്ടെങ്കില് സ്വലാത്തുൽ ഫാത്തിഹ ിലൂടെ റബ്ബാ തടസ്സങ്ങളെല്ലാം തട്ടി മാറ്റുന്നതാണ് മുഅ്മിനീങ്ങളെ. അല്ലാഹ് മക്കളുണ്ടാവാൻ എന്ത് തടസ്സമാണോ നമുക്കുള്ളത്, സ്വലാത്തുൽ ഫാത്തിഹിലൂടെ ആ തടസ്സങ്ങള് അല്ലാഹു നമുക്ക് മാറ്റിത്തരട്ടെ. ഇനി 11 സ്വലാത്തുൽ ഫാത്തിഹ കൂടി ചൊല്ലിയിട്ട് നമുക്ക് ദുആരിക്കാം. എല്ലാവരും ചൊല്ലിയേ, ഉറക്കെ ചൊല്ലണം. സ്വലാത്തുൽ ഫാത്തിഹ കാണാതെ നമ്മൾ പഠിക്കണം. ഉറപ്പിച്ചോളൂ, നമ്മുടെ വീട്ടിലേക്ക് ഒരു പിശാചം വരൂല. ഒരു കള്ളനും വരാത്ത വീടായിട്ട്, ഒരു ഷെയ്ത്താന് പോലും കടക്കാത്ത വീടായിട്ട് അറിവിന്ദിലാമ കുടുംബങ്ങളെ വീട് അല്ലാഹു കബൂലാക്കട്ടെ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم എല്ലാവരും രണ്ട് കൈയിലോതെ മുഖമെല്ലാം തടവിയേ ശരീരഭാഗങ്ങളെല്ലാം തടവുക അല്ലാഹു സ്വീകരിക്കട്ടെ അല്ലാഹു കബൂലാക്കട്ടെ റബ്ബ് നമ്മളിൽ നിന്ന് കബൂലാക്കട്ടെ അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദ യുവാഫി റബ്ബഹു വയുകാഫിയോ മസീദ അല്ലാഹുമ്മ സല്ലി വസല്ലം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് وعلى آل سيدنا ومولانا محمد الله ഞങ്ങളെ മജ്‌ലിസിനെ സ്വീകരിക്കണേ റഹ്മാനേ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതി തുടങ്ങിയ മജ്‌ലിസാണ് സ്വനാത്തുകളും ദിക്റുകളും വഅളുകളും പറഞ്ഞ് രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ നിന്റെ പൊരുത്തത്തിന് വേണ്ടി ഈ പ്രായമുള്ള ഉമ്മമാരെ പ്രായം വകവെക്കാതെ പാപ്പമാര് ക്ഷീണം വകവെക്കാതെ സദാത്തീങ്ങളെ മുസ്താദ്മാര് ഈ സഹോദര സഹോദരിമാര് യുവാക്കൾ യുവതികൾ കുഞ്ഞു പൂമ്പാറ്റ മക്കളടക്കം ലോകത്തിൻ്റെ വിവിധമായ ഭാഗങ്ങളിൽ ഇരുന്ന് ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുകയാണ് അറിവിന്ദിലാവിൻ്റെ കുടുംബങ്ങളെ അല്ലാ നീ സ്വീകരിക്കണേ റഹ്മാനേ ഞങ്ങളെ മജ്‌ലിസിൻ്റെ സവാബിനെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് എത്തിക്കണം അല്ലാഹ് അംബിയാക്കളെ ഔലിയാക്കളെ സ്വാലിഹീങ്ങളെ പദിരീങ്ങളെ ശുഹദാക്കളെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ് ഹാജാതങ്ങളെ ഹളറത്തിലേക്ക് എത്തിക്കണേ കുതുബുല്ലക്താബ്തങ്ങളെ ഹളറത്തിലേക്ക് എത്തിക്കണേ കുതുബുല്ലാലം മടവൂര് ശൈഖുനാനെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ് അവരുടെ എല്ലാം ഹഖ് ജാങ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ അറിവും നിലാവിൻ്റെ മജ്‌ലിസിനെ സ്വീകരിക്കണേ അല്ലാഹ് ഏതെല്ലാം വീട്ടിലാണോ ഇത് കേൾക്കുന്നത് ആ വീട്ടിലെല്ലാം ബറക്കത്ത് നൽകണേ ആ വീട്ടിലെല്ലാം റഹ്മത്ത് നൽകണേ ആ വീട്ടിലെല്ലാം സന്തോഷം നൽകണേ ആ വീട്ടിലെല്ലാം സമാധാനം നൽകണേ അല്ലാഹുവേ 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 ഞങ്ങളുടെ ആക്കിബത്തിന് നീ നന്നാക്കി തരണേ റഹ്മാനെ ഈമാൻ സലാമത്താക്കി തരണേ അല്ലാഹ് ഇഖ്ലാസും തഖ്വയും ഈമാനും ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ച് തരണേ അല്ലാഹ് മരണപ്പെടുമ്പോ ഞങ്ങളെ ലോകത്തോടെ വിട പറയുമ്പോ സ്വർഗം കണ്ണ് മരിക്കാ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ തമ്പുരാനെ ജീവിതത്തിൽ ചെയ്തുമായ ചെറുതും വലുതുമായ രഹസ്യ പരസ്യമായ തെറ്റുകുറ്റങ്ങളെല്ലാം നീ ഞങ്ങളോട് പൊറുക്കണേ അല്ലാഹ്
മാഫാക്കണേ അല്ലാ, മാഫാക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ കൽബ് നന്നാക്കി തരണേ റഹ്മാനെ, ഈമാൻ നൽകണേ റഹ്മാനെ, ഇഖ്ലാസ് നൽകണേ റഹ്മാനെ, തഖ്‌വ നൽകണേ റഹ്മാനെ. ഞങ്ങളെ മനസ്സിൻ്റെ അകത്തുള്ള മുറാദുകളെല്ലാം ഹാസിലാക്കി തരണേ അല്ലാ. ഞങ്ങളെ മരണപ്പെടുമ്പോ ഞങ്ങളെ മുഖം നീ പ്രകാശിപ്പിക്കണേ അല്ലാ. പുഞ്ചിരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ റഹ്മാനെ. മരണപ്പെട്ട് കഴിഞ്ഞാ ഏത് പള്ളിപ്പറമ്പിലാണ് വരുന്നതെന്നറിയൂല. ഒരുപാട് സ്വാലിഹീങ്ങളുള്ള, ഒരുപാട് ആലിമീങ്ങളുള്ള, ഒരുപാട് സാദാത്തീങ്ങളുള്ള, സമയവും ദിക്റും ഖുർആനും പ്രാർത്ഥനയും ലഭിക്കുന്ന ഒരു മണ്ണറ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ആരുമില്ലാത്ത ഖബറിൽ നീ ഞങ്ങൾക്ക് തുണയേ റബ്ബേ. മലക്കുകൾ വന്ന് ചോദ്യം ചെയ്യുമ്പോ ഉത്തരം പറയാ, പാപികളായ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ തമ്പുരാനെ. അപ്പേ ഞങ്ങളെ നന്മയുടെ തുലാസിന് കനം തൂക്കണേ അല്ലാ. അർശിന്റെ തണല് നൽകണേ, മുത്തുനബിയുടെ കയ്യിൽ നിന്ന് ഹൗദൽ കൗതർ നൽകണേ, മീസാൻ എന്ന തുലാസ് നന്മ കനം തൂക്കണേ, സുറാത്ത് മാലം വിട്ടുകടത്തി തരണേ, നരകത്തിൽ നിന്ന് മോചിതരാക്കണേ അല്ലാ. അല്ലാഹുമ്മാ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മാ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മാ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മാ അജ്റിനാ മിനന്നാർ. റബ്ബേ റബ്ബേ, മുത്തുനബിയെ കാണാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഈ കണ്ണുകളിൽ മുത്തുനബിയെ കാണാൻ ഭാഗ്യം തരണേ അല്ലാ. ഹജ്ജ് ഉംറ ചെയ്യാൻ ഭാഗ്യം തരണേ അല്ലാ. ബുദ്ധി വച്ച കാലം മുതലേ, പ്രായപൂർത്തിയായ കാലം മുതലേ ചെയ്തു കൂട്ടിയ പാപക്കറകളുണ്ട്, വൻ പാപങ്ങളുണ്ട്, ചെറുപാപങ്ങളുണ്ട്, രഹസ്യമായി പരസ്യമായി ആരും കാണില്ല എന്ന് കരുതി സാഹചര്യങ്ങൾ കടിമപ്പെട്ടു പോയി. നീ തന്ന അവയവങ്ങളെ കൊണ്ട് നിനക്കെതിരെ പ്രവർത്തിച്ചു പോയിട്ടുണ്ട് അല്ലാ. കള്ള് കുടിച്ചത്, വ്യഭിചരിച്ചത്, ഹറാമ് ഭക്ഷിച്ചത്, പലിശ വാങ്ങിയത്, എല്ലാ പാപക്കറകളും ജനലക്ഷങ്ങൾ ആമീനിന്റെ ബറക്കത്തുകൊണ്ട്, പവിത്രതയാർന്ന റജബ് മാസത്തിന്റെ ബറക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് നീ മാപ്പാക്കണേ അല്ലാ. ഇനി കള്ളുകുടിയിലേക്ക് മടക്കല്ലേ, ഇനി വ്യഭിചാരത്തിലേക്ക് മടക്കല്ലേ, ഇനി പലിശയിലേക്ക് മടക്കല്ലേക്ക് മടക്കല്ലേ, ഇനി സീരിയലിന്റെ ലോകത്തേക്ക് മടക്കല്ലേ, ഇനി പലിശയുടെ ലോകത്തേക്ക് മടക്കല്ലേ, ഇനി ഒരു ഹറാമിന്റെ ഒരു തെറ്റുകുറ്റങ്ങളില്ലാത്ത പ്രകാശമുള്ള ജീവിതത്തിന്റെ ഉടമകളായി സാധുക്കളായ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ആഹുവേ ഞങ്ങളെ കൂട്ടത്തിലെ വീടില്ലാത്തവരുണ്ട്, റാഹത്തായിരം വീട് നീ നൽകണേ അല്ലാ. തുടങ്ങി വച്ച വീട് പണി പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ വീടുകള് ബറക്കത്തിന്റെ വീടാക്കറബേ. സ്ഥലമില്ലാത്തവർക്ക് ഖൈറായ ബറക്കത്തുള്ള മണ്ണ് നൽകണേ അല്ലാ. വഴി നൽകണേ അല്ലാ, റോഡ് നൽകണേ അല്ലാ.
കറന്റ് നൽകണേ അല്ലാ, കിണറ്റിലും കുയൽ കിണറിലും വെള്ളം നൽകണേ അല്ലാ, വെള്ളത്തിൻ്റെ രുചി വ്യത്യാസം നിറവ്യത്യാസം മാറ്റിത്തരണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് ഖൈറായ ബർക്കത്തുള്ള ശമ്പളമുള്ള ജോലി നൽകണേ അല്ലാ, ബിസിനസ്സുകാർക്ക് ബർക്കത്ത് നൽകണേ, കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ, ഉസ്താദുമാർക്ക് ബർക്കത്ത് നൽകണേ, ഡ്രൈവർമാർക്ക് ബർക്കത്ത് നൽകണേ, മത്സ്യത്തൊഴിലാളികൾക്ക് ബർക്കത്ത് നൽകണേ, മുതലാളിമാർക്കും തൊഴിലാളികൾക്കും കൂലിപ്പണിക്കാർക്കും നീ ബർക്കത്ത് നൽകണേ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് ബർക്കത്ത് നൽകണേ, ഞങ്ങളെ പ്രവാസികൾക്ക് ബർക്കത്ത് നൽകണേ, അവരെ റൂമിലുള്ളവർക്ക് ബർക്കത്ത് നൽകണേ, ഞങ്ങളെ തോട്ടങ്ങള് കൃഷിയിടങ്ങള് പറമ്പുകള് ഫാമുകള് അല്ലാ കുടുംബം മോറ്റാ, ഏത് മേഖലയാണോ ഞങ്ങളെ തിരഞ്ഞെടുത്തിട്ടുള്ളത് അതിലെല്ലാം നീ ബർക്കത്ത് നൽകണേ തമ്പുരാനെ, നീ ഖൈറ് നൽകണേ റഹ്മാനെ, തട്ടിമുട്ടലുകൾ മാറ്റണേ, സിഹ്ര ബാത്തിലാക്കണേ, മടവൂര് ശൈഖുനാനെ കൊള്ളെ കൊള്ളെ ബാത്തിലാക്കി തരണമല്ലാ, കണ്ണേറെ ബാത്തിലാക്കണേ, നാപ്പോരെ ബാത്തിലാക്കണേ, കൈവിഷം ബാത്തിലാക്കണേ, ഒരാളെ ഷെറിലും ഞങ്ങളെ കൊടുക്കല്ല അല്ലാ, ഒരാളെ ഷെറിലും ഞങ്ങളെ കൊടുക്കല്ലേ റഹ്മാനേ, ഞങ്ങളെ ഇസ്സത്തിനെ നീ നിലനിർത്തണേ അല്ലാ, അകവും പുറവും ഈമാന് കൊണ്ട് പ്രകാശിപ്പിക്കണേ അല്ലാ, ഞങ്ങളെ കടങ്ങളെ വീട്ടണേ റഹ്മാനെ, കടം വീട്ടാനുള്ള വഴികളെ തുറന്നു തരണേ റഹ്മാനെ, വീട് വിൽക്കാൻ വെച്ചത് സ്ഥലം വിൽക്കാൻ വെച്ചത് വാഹനങ്ങളും കച്ചവട സ്ഥാപനങ്ങളും വിൽക്കാൻ വെച്ചത് തട്ടിമുട്ടലുകളെല്ലാം മാറിയിട്ട് റാഹത്തായ ഖൈറായ നിനക്ക് വിറ്റുമോവാൻ തൗഫീഖ് തരണേ അല്ലാ, അല്ലാഹുവേ കല്യാണം അന്വേഷിക്കുന്ന സഹോദര സഹോദരിമാരെ മടവൂര് ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ചൊല്ലിയ നാരിയത്ത് സ്വലാത്തിന്റെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് കല്യാണങ്ങളൊക്കെ ശരിയാക്കി തരണമല്ലാ, തീരുമാനിച്ചു വച്ച കല്യാണങ്ങളെ സന്തോഷത്തോടെ നടത്താന് തൗഫീഖ് തരണേ അല്ലാ, കല്യാണങ്ങളിനെ പിണങ്ങി നിൽക്കുന്ന ഭാര്യമാർത്താക്കന്മാരെ പിണങ്ങി നിൽക്കുന്ന കുടുംബങ്ങളെ ഒന്നിപ്പിക്ക റബ്ബേ, അകന്നുപോയ കുടുംബങ്ങളെ ഒന്നിപ്പിക്ക റബ്ബേ, തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിക്കൊടുക്ക റബ്ബേ, അല്ലാഹുവേ മക്കളില്ലാത്തവർക്ക് ഹാജാതങ്ങളെ ബർക്കത്ത് കൊള്ളെ, കുത്തുബുല്ല കഥാപഥങ്ങളെ ബർക്കത്ത് കൊള്ളെ, കുത്തുബുല്ലാലപഥങ്ങളെ ബർക്കത്ത് കൊള്ളെ, പതിനീങ്ങളെ ബർക്കത്ത് കൊള്ളെ, നൽകണേ അല്ലാ മക്കളെ, നൽകണേ അല്ലാ മക്കളെ, നൽകണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് നീ മക്കളെ നൽകണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് നീ മക്കളെ നൽകണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് നീ സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ, അല്ലാഹുവേ ഞങ്ങളെ ആരോഗ്യം നിലനിർത്തണേ, ഞങ്ങളെ ആഫിയത്തെ നിലനിർത്തണേ, ഞങ്ങളെ ശബ്ദം നിലനിർത്തണേ, നീ തന്ന ഞാമത്തുകളെ നീ നിലനിർത്തി തരണേ റബ്ബേ, അല്ലാ ഞങ്ങളിൽ രോഗികളുണ്ട് നീ ശിഫ നൽകണേ റഹ്മാനെ, മാരകമായ രോഗങ്ങളെ ബാധിച്ചവനുണ്ട് ശിഫ നൽക അല്ലാ, ക്യാൻസർ സുഖപ്പെടുത്തണേ അല്ലാ,
അറ്റാക്ക് സുഖപ്പെടുത്തണേ അല്ലാ, കിഡ്നി തകരാറിലാണ് സുഖപ്പെടുത്തണേ അല്ലാ, ആട്ടിൻ്റെ ഹോൾസ് അടച്ചു തരണേ അല്ലാ, ലിവറിൻ്റെ പ്രോബ്ലം മാറ്റിത്തരണേ അല്ലാ, ഡയാലിസിസ് ചെയ്യുന്നവരെ, കീമോ ചെയ്യുന്നവരെ, റേഡിയേഷൻ ചെയ്യുന്നവരെ നീ അവർക്കെല്ലാം പരിപൂർണമായ ശിഫ കൊടുക്കണേ അല്ലാ. റഹ്മാനെ ക്രിയേറ്റിൻ്റെ അളവ് നോർമലാക്കണേ റഹ്മാനെ, ഞങ്ങൾ ആരോഗ്യത്തിന് പ്രശ്നവും തരല്ല, ഇബാദത്ത് മുടങ്ങുന്ന രോഗം തരല്ലേ, കുടുംബം പട്ടിണിയാകുന്ന രോഗം തരല്ലേ, ചലനമില്ലാതെ എഴുന്നേൽക്കാൻ കഴിയാതെ നടക്കാൻ കഴിയാതെ വർഷങ്ങളായി കിടക്കുന്ന കിടത്തത്തിലാണ്, മലമൂത്ര വിസർജനം ചെയ്യാൻ കഴിയാതെ ട്യൂബിട്ട് കിടക്കുന്നവരെ, ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ട്യൂബിട്ട് കിടക്കുന്നവരെ, റബ്ബേ അപകടം പറ്റി കൈകാലുകൾ മുറിക്കപ്പെട്ടവരെ, കമ്പിയിട്ട് കിടക്കുന്നവരെ, അല്ലാ വീൽചെയറുകളിൽ സഞ്ചരിക്കുന്നവരെ, നീ അവർക്കെല്ലാം പരിപൂർണമായ ശിഫ നൽകി ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണേ അല്ലാ. തളർന്നു പോയവരെ മജ്ലിസിലൂടെ എഴുന്നേൽപ്പിക്കറപ്പേ, സംസാരിക്കാത്തവരെ സംസാരിപ്പിക്കണേ, സംസാരത്തിനുള്ള വിക്ക മാറ്റണേ, കണ്ണിന് കാഴ്ച തരണേ, കാതിന് കേൾവി ശക്തണേ, ഭ്രാന്ത് സുഖപ്പെടുത്തണേ, അപസ്മാരം സുഖപ്പെടുത്ത, ശ്വാസം മുട്ടല് സുഖപ്പെടുത്തണേ അല്ലാ, പ്രഷറും കൊളസ്ട്രോളും ഷുഗറും നോർമലാക്കണേ റഹ്മാനെ, തൈറോയ്ഡ് വെരിക്കോസിസ് സോറിയാസിസ് സാമവാദ രക്തവാദം സുഖപ്പെടുത്തണേ റഹ്മാനെ, കൈകാല് വിള്ളിച്ച വായ വയറ്റിലെ പൊണ്ണ് സുഖപ്പെടുത്തണേ റഹ്മാനെ, തലവേദന മാറ്റണേ, മൈഗ്രീൻ്റെ വേദന മാറ്റണേ, തലകറക്കം സുഖപ്പെടുത്തണേ, തലയിൽ നിന്ന് മുടി കൊഴിഞ്ഞു സുഖപ്പെടുത്തണേ, ഏഴിൻ്റെ മുടി കളഞ്ഞിട്ട് അല്ലാ ഇപ്പോഴും മുടി വരാത്ത മക്കളുള്ളേ, കല്യാണ പ്രായമായി തലയിൽ നിന്ന് മുടി കൊഴിഞ്ഞു പോവുകയാണ്, അപ്പേ നീ ഖൈറായി നിനക്ക് ശിഫ കൊടുക്കണേ അല്ലാ, ഞങ്ങളെ ശരീരത്തിന് ആവശ്യമായ ബ്ലഡ് നീ തരണേ, ആവശ്യമായ വിറ്റാമിൻ നീ തരണേ, ആവശ്യമായ പോഷകങ്ങളെല്ലാം ഞങ്ങളെ ശരീരത്തിൽ നിലനിർത്തി തരണേ അല്ലാ, പനിയും ജലദോഷം തുമ്പലും കഫക്കെട്ടും അലർജിയും ശ്വാസം മുട്ടലും കിതപ്പും എല്ലാം നീ സുഖപ്പെടുത്തണേ അല്ലാ, കൈകാല് വേദന ഊരവേദന നെഞ്ചു വേദന വയറുവേദന ഈ ശരീരത്തിൽ എവിടെയെല്ലാം വേദനയുണ്ടോ, എവിടെയെല്ലാം കടച്ചിലുണ്ടോ, എവിടെയെല്ലാം തരിപ്പുണ്ടോ അല്ലാ, നിന്റെ റഹ്മത്ത് കൊണ്ട് സുഖമാക്കി തരണേ അല്ലാ. ആരെല്ലാം കമന്റിലൂടെ എന്തിനെല്ലാം ദ്വാരിക്കാൻ പറയുന്നോ അപ്പാകുന്നതിനെ സാധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ, ഞങ്ങളെ മജ്ലിസിൽ ഇരിക്കുന്നവരുടെ നിയ്യത്തുകൾ ഖൈറായി നിലക്കിനെ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ, ഞങ്ങളെ ഉസ്താദ്മാർക്ക് ദീർഘായുസ് നൽകണേ, ആഫിയത്ത് നൽകണേ, ഞങ്ങളെ മക്കൾക്ക് റാഹത്ത് നൽകണേ, ഞങ്ങളെ ഭാര്യമാർക്ക് റാഹത്ത് നൽകണേ, ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് റാഹത്ത് നൽകണേ അല്ലാ. പാവപ്പെട്ട ഉമ്മ കബറിലാണ്, ഉമ്മാന്റെ കബറിനെ വിശാലമാക്കണേ അല്ലാ, ഉമ്മ കിടക്കുന്ന പള്ളിപ്പറമ്പിലെ കബറാളികൾക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ, ഞങ്ങളെ ഉസ്താദ്മാരെ കബറിനെ സ്വർഗമാക്കണേ അല്ലാ, ഞങ്ങളെ മാതാപിതാക്കളെ, കൂട്ടുകുടുംബങ്ങളെ, കൂടെ പഠിച്ചവരെ, ആരെല്ലാം ഞങ്ങളിൽ ഒന്നും മരണപ്പെട്ടു പോയോ, ഞങ്ങളെ നാട്ടിൽ നിന്ന് മരിച്ചവരുണ്ട്, ഞങ്ങളെ മഹല്ലിൽ നിന്ന് മരിച്ചവരുണ്ട്, ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്ക് പോയി അവിടെ വെച്ച് മരണപ്പെട്ടു പോയ ഞങ്ങളെ പ്രവാസികളുണ്ട്, കൊറോണ വന്ന് മരണപ്പെട്ടു പോയവരുണ്ട്,
അപകടത്തിൽ മരണപ്പെട്ടവരെ, മണ്ണിടിച്ചിലും പ്രകൃതി ദുരന്തങ്ങളിലും മരണപ്പെട്ടു പോയവരെ, അവരുടെ കബറിടത്തിലേക്കെല്ലാം അറിവിന്നിലാവിന്റെ മജ്ലിസിന്റെ സവാബിന് എത്തിച്ചു കൊടുക്കണേ. സ്വർഗം നൽകണേ റഹ്മാനേ. മുത്തുനബിയുടെ കൂടെ അവരെയും ഞങ്ങളെയും ഒരുമിച്ച് കൂട്ടണേ. അല്ലാഹുവേ, അറിവിന്ദിലാമിനേക്ക് സംഭാവനകളും നേർച്ചകളും ഏൽപ്പിച്ചവരുണ്ട്. അല്ലാ, കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് സഹായിച്ചവരുണ്ട്, ദുആ വസിയത്ത് തന്നവരുണ്ട്. അർഹമായ പ്രതിഫലം നീ നൽകണേ റഹ്മാനേ. ഞങ്ങളെ മജ്ലിസിനെ കബൂലാക്കണേ. മടവൂര് ശൈഖുനാന്റെ കാവല് നീ തരണേ. മടവൂര് ശൈഖുനാന്റെ പൊരുത്തം നീ തരണേ. അവിടുത്തെ തിരുനോട്ടം നീ ഞങ്ങളെ മജ്ലിസിന് നൽകണേ. ഞങ്ങളെ മജ്ലിസിൽ വച്ച വെള്ളം ബറക്കത്തിന്റെ വെള്ളമാക്കണേ, ശിഫയുടെ വെള്ളമാക്കണേ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വശഅബാൻ വബല്ലഗനാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വശഅബാൻ വബല്ലഗനാ റമളാൻ വഫ്ഖിനാ ഫീ ലിസ്സിയാമി വൽഖിയാം ഖുർആൻ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനാ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു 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 അർഹം അബദൽ ഖാദിം ജീലാനി. അല്ലാഹു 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 അർഹം അബദൽ ഖാദിം ജീലാനി. അല്ലാഹു ഉറക്കെ ചൊല്ലി അല്ലാഹു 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 അർഹം അബദൽ ഖാദിം ജീലാനി. യാ ശൈഖന യാ കുതുബൽ അഖ്താബിയ മുഹിയദ്ദീനി. യാ സയ്യിദി യാ മഖ്ദൂം അബദൽ ഖാദിം ജീലാനി. യാ സുൽത്താന സാലിഖീന യാ സയ്യിദൽ ആരിഫീന. യാ സയ്യിദി യാ മഖ്ദൂം അബദൽ ഖാദിം ജീലാനി. അല്ലാഹു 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 അർഹം അബദൽ ഖാദിം ജീലാനി.
രണ്ട് കയ്യിലൂത രണ്ട് കണ്ണിൽ ഇങ്ങനെ തടവിക്കൊണക്കുക. അല്ലാ ഞങ്ങളെ വല്യുമ്മമാരെ കണ്ണിനെ, ഞങ്ങളെ വലിയുപ്പമാരെ കണ്ണിനെ, ഞങ്ങളെ മക്കളുടെ മരുമക്കളുടെ പേരമക്കളുടെ കണ്ണിന്റെ കാഴ്ച മരണം വരെ നിലനിർത്തി കൊടുക്കണേ. അല്ലാ അല്ലാഹുവേ, കണ്ണിന്റെ കാഴ്ച മങ്ങിപ്പോയവൻ എത്രയാണ്, റബ്ബേ നീ ആ കണ്ണിലേക്ക് വെളിച്ചം കൊടുക്കണേ. അല്ലാ يا برهان العاشقين يا غوث المسلمين يا سيدي يا مخدوم عبد القادر جيلاني يا قطب الواصلين يا قبلة العالمين يا سيدي يا مخدوم عبد القادر جيلاني الله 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 ارحم അബദൽ ഖാദിർ ജീലനി യ മുർശീദ ത്വാലിബീന യ മുജീയൽ ഹാലിഖീന യ സയ്യിദി യ മഖ്ദം അബദൽ ഖാദിർ ജീലനി യ ഔസൽ മുജാഹിദീന യ ഐനൽ شاهدين يا سيدي يا مخدم أبدا القادم جيلاني الله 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 أرحم أبدا القادم جيلاني يا عباس الطائرين يا سيف الذاكرين يا سيدي يا مخدوم عبد القادر جيلاني الله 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 ارحم ابد القادر جيلاني يا دخر القاصدين يا فخر التابعين يا سيدي يا مخدوم ابد القادر جيلاني الله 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 ارحم ابد القادر جيلاني يا جاه للخادمين يا شاه للقادمين يا سيدي يا مخدوم ابد القادر جيلاني يا سكن المقتدين يا سكن المقتدين يا زين العابدين يا سيدي يا مخدوم ابد القادر جيلاني يا دليل الحائرين يا جود الزائرين يا سيدي
മഹദും അബദൽ കോദ ജീലാനി അല്ലാഹു അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാഹു അർഹം അബദൽ കോദ ജീലാനി അല്ലാഹു ഞങ്ങളെ ചൊല്ലുന്ന തവസ്സുൽ മൈത കബൂലാക്കി ഞങ്ങളെ രോഗങ്ങളെ നീ മാറ്റണേ അല്ലാ ക്യാൻസർ ഉള്ളവനുണ്ട് മാറ്റണേ അല്ലാ ക്യാൻസർ ഉള്ളവനുണ്ട് മാറ്റിത്തരണേ നാഥാ ആർസിസിയിലും മെഡിക്കൽ കോളേജുകളിലോ എല്ലാ ഏതെല്ലാം ഹോസ്പിറ്റലുകളിലും വീട്ടിലോ ക്യാൻസർ ബാധിച്ച് സുഖമില്ലാതെ കഴിയുന്ന ഉമ്മമാരുണ്ട് അമ്മമാരുണ്ട് ഉപ്പമാരുണ്ട് അച്ഛന്മാരുണ്ട് ഈ തവസ്സുൽ മൈത്തിനെ കബൂലാക്കി അവരുടെയും ഞങ്ങളുടെയും ക്യാൻസർ മാറ്റണേ അല്ലാ ട്യൂമർ മാറ്റണേ അല്ലാ കിഡ്നി തകരാറിലായവനെ എത്രയാ ഹാർട്ടിന് വോയ്സ് വന്നവനെ എത്രയാ ലിവറിന് പ്രോബ്ലം വന്നവനെ എത്രയാ അറ്റാക്ക് വന്നവനെ എത്രയാണ് റബ്ബേ മാരകമായ രോഗങ്ങളെ ബാധിച്ചിട്ട് പടച്ച റബ്ബേ എത്ര പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരാണ് ഞങ്ങളോട് ദുആ കൊണ്ടേൽപ്പിച്ചിട്ടുള്ളത് പടച്ചവനെ നീ ശിഫ കൊടുക്കണേ അല്ലാ ഓരോ ദിവസം അറിവിന്ദിലാവിന്റെ ഓഫീസിൽ വന്നുകൊണ്ട് ദ്വാരക്കാൻ വേണ്ടി പറയുന്ന ഒരുപാട് ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട് അവരുടെ രോഗങ്ങളെ അവരുടെ വേദനകളെ അവരുടെ സങ്കടങ്ങളെ എല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ ശിഫയാക്കി കൊടുക്കണേ അല്ലാ ഹീന യാജോദേ സീന സീ മഹദം അബദൽ കോദ ജീലാനി അല്ലാഹു അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാഹു അർഹം അബദൽ കോദ ജീലാനി യാ വകീല റഹ്മാനി യാ ഖാലിഫത്തൽ മാതീനി യാ സയ്യിദി യാ മഹദം അബദൽ കോദ ജീലാനി യാ വകീല റഹ്മാനി യാ ഖാലിഫത്തൽ മാതീനി യാ സയ്യിദി മഹദം അബദൽ കോദ ജീലാനി യാ വകീല റഹ്മാനി യാ ഖാലിഫത്തൽ മാതീനി യാ സയ്യിദി യാ മഹദം അബദൽ കോദ ജീലാനി അല്ലാഹു അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാഹു അർഹം അബദൽ കോദ ജീലാനി അല്ലാഹു അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാഹു അർഹം അബദൽ കോദ ജീലാനി രണ്ട് കയ്യിലോനെ കണ്ണും
കണ്ണോ ശരീരഭാഗങ്ങൾ തടവുക. അല്ലാ ഈ തവസ്സുൽ മൈത്ത് ചൊല്ലി ഞങ്ങളെ ചോദിക്കുകയാണ്, ഞങ്ങളെ കടങ്ങളെ നീ വീട്ടണേ. അല്ലാ രണ്ട് കൈയും ഉയർത്തി പിടിച്ചിട്ടെന്ന് ആമീൻ പറഞ്ഞാണ് എല്ലാരും ഉറക്ക പറയും. അല്ലാ ഞങ്ങളെ കടങ്ങളെ വീട്ടണേ, ഞങ്ങളെ ഭർത്താവിന്റെ കടങ്ങളെ വീട്ടണേ, ഞങ്ങളെ മാതാപിതാക്കളെ കടങ്ങളെ വീട്ടണേ, ഞങ്ങളെ ഭാര്യമാരെ കടങ്ങളെ വീട്ടണേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ കടങ്ങളെ വീട്ടണേ, ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളുടെ കടങ്ങളെ നീ വീട്ടി കൊടുക്കണേ റഹ്മാനെ. ആരെല്ലാം കടങ്ങളാണ് ഉസ്താദേ ദ്വാരിക്കണമെന്ന് പറഞ്ഞ് സങ്കടങ്ങളും വേവലാതികളും വിഷമങ്ങളും പറഞ്ഞു വരുണ്ടോ? അല്ലാ അല്ലാ നിന്നോടല്ലാതെ ആരോട് പറയാനാ റബ്ബേ, നിന്നോടല്ലാതെ ആരോട് ചോദിക്കാനാ? അല്ലാ സീരിയലും സിനിമയെല്ലാം മാറ്റിവെച്ചിട്ട് ഈ പവിത്രമായ മജ്ലിസിൽ ഞങ്ങൾ ഇരിക്കുന്നത് പടച്ചവനെ നിന്റെ പൊരുത്തം ആഗ്രഹിച്ചിട്ടാണ്. ഒരു കാലത്ത് ഈ ശാമഗ്രിമിന്നേടെ സീരിയലിലെ പരമ്പരയുടെ മുന്നിലാണെങ്കില് ഇന്നിതാ അറിവിന്നിലാവിന്റെ മുന്നിലാണ് റബ്ബേ, അറിവിന്നിലാവിന്റെ പിന്നിലാണ്. അല്ലാ എത്രയോ ആയിരക്കണക്കിന് ദിവസങ്ങളായി ഇശാ മഗ്രിബിന്റെ കടയിലെ യാസീനോദകയാണ് ഉമ്മമാര് റബ്ബേ, ആയിരക്കണക്കിന് ദിവസങ്ങളായി ഇശാ മഗ്രിബിന്റെ കടയിലെ വാക്യ ഓതുകയാണ് കുടുംബങ്ങളെ. അല്ലാ ആയിരക്കണക്കിന് മജിലിസുകളായി ഈ പവിത്രമായ മജിലിസിൽ നിന്നുള്ള മൗലവി ചൊല്ലുകയാണ്. അല്ലാ പടച്ചവരെ ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടിൽ തരണേ റഹ്മാനെ, കടങ്ങളെ വീട്ടാനുള്ള വഴികളെ ഞങ്ങളെ മുന്നിൽ നീ തുറന്നു തരണേ. അല്ലാ മക്കളില്ലാത്തവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ, നീ മക്കളെ നൽകണേ. അല്ലാ മക്കളില്ലാത്തവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് മക്കളെ നൽകണേ. അല്ലാ മക്കളില്ലാത്തവർ ഞങ്ങളെ കൂട്ടത്തിലുള്ളേ മക്കളെ നൽകണേ റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്ക റബ്ബേ, ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്ക റബ്ബേ, ജയിലിൽ കഴിയുള്ളവർക്ക് മോചനം നൽകണമല്ലോ, ജയിലിൽ കഴിയുള്ളവർക്ക് മോചനം നൽകണേ. അല്ലാ ഇനിങ്ങളെ ഇനി മടവൂര് ശൈഖുനാന തവസ്സുൽ മൈത്ത് ചൊല്ലുകയാണ്, മടവൂർ ശൈഖുനാന തവസ്സുൽ മൈത്ത് ചൊല്ലുകയാണ്. നമ്മുടെ അറിവിന്നിലാവിന്റെ മീഡിയ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണ് അത് നഷ്ടപ്പെട്ടിരുന്നു, അത് ഇന്ന് രാവിലെ കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ് എല്ലാരും മനസ്സറിഞ്ഞു. എല്ലാരും മനസ്സൊന്നും അറിഞ്ഞു. അൽഹംദുലില്ലാഹ് ഒരു മൂന്ന് വട്ടം അൽഹംദുലില്ലാഹ് പറയും. സന്തോഷല്ലേ? മുക്കത്തിന് ഒരു പ്രിയപ്പെട്ട ഉസ്താദിനാണ് അത് കിട്ടിയിട്ടുള്ളത്. അത് അറിവിനിലാവ് ഓഫീസിൽ വിളിച്ച് അൽഹംദുലില്ലാഹ് അത് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ആ ഉസ്താദിന്റെ ബർക്കത്ത് ചെയ്യട്ടെ. ഉസ്താദിന്റെ വീട് പണി അള്ളാഹു പെട്ടെന്ന് റാഹത്തിലാക്കി കൊടുക്കട്ടെ. കുടുംബത്തിൽ അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. പേര് ഞാൻ മറന്നു. അള്ളാഹു ആ ഉസ്താദിന് കുടുംബത്തിന് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വലിയ ടെൻഷൻ ആയിരുന്നു മൊബൈൽ പോയപ്പോ. കാരണം അറിവിന്നിലാവ് തുടങ്ങിയത് ആ മൊബൈലിലാണ്. അറിവിന്നിലാവ് ആദ്യം മൊബൈൽ ഫോണിലുള്ള തുടങ്ങിയത്, പിന്നല്ലേ ക്യാമറയൊക്കെ വന്നത്. ആദ്യം സ്റ്റാർട്ടിങ് ആ മൊബൈലിലാണ്. ആ മൊബൈലായിരുന്നു പോയത്. എല്ലാ കാര്യങ്ങളും ആ മൊബൈലിലാണ് ഉണ്ടായിരുന്നത്. അറിവിന്നിലാവിന്റെ ഫുൾ ഡീറ്റെയിൽ അത് പോയപ്പോ ഇല്ല, വലിയൊരു സമാധാനം ഉണ്ടായിരുന്നു. അത് കിട്ടുന്നില്ല സമാധാനം. ആരെയും കയ്യിൽ കിട്ടും. അൽഹംദുലില്ലാഹ് അല്ല മടവൂര് പോയി
സിയാറത്ത് കഴിഞ്ഞ് പോന്ന് ഇന്ന് രാവിലെ ആ ഒരു സന്തോഷ വാർത്തയാണ് കേട്ടത്. അൽഹംദുലില്ലാഹു, നമ്മുടെ നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളൊക്കെ നമുക്ക് അല്ലാഹു തിരിച്ചു തരട്ടെ. ആമീൻ റഹ്മത്തുക യാ റഹ്മർ റഹീം. എല്ലാവരും ഷെയ്ഖുനാന്റെ ഹളറത്തിലേക്ക്, അന്ന് നമ്മളൊരു മൂന്ന് ഫാത്തി ഓതിയിട്ടുണ്ടല്ലോ, അപ്പൊ കിട്ടിയാലോ ആ സന്തോഷത്തിൽ എല്ലാരും ഒരു ഫാത്തിയും കൂടി ഓതി സിയമലിദാന്റെ ഹളറത്തിൽ. ആ എല്ലാരും നമുക്ക് ഒരുമിച്ച് ഓതാം, എന്നിട്ട് തവസ്സുൽ ബൈത്തിലല്ലേ ട്ടോ. എല്ലാരും ഒരു ഫാത്തി ഓതിയാണ്, അത് കിട്ടിയല്ലോ നമ്മളെ കാര്യങ്ങളൊക്കെ റാഹത്താവട്ടെ. എല്ലാരും അൽഹംദുലില്ലാ പറഞ്ഞില്ലേ? അൽഹംദുലില്ലാ. നമുക്കൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് അവരെ ഏൽപ്പിക്കാം, അതിന്റെ ഉടമസ്ഥരെ ഏൽപ്പിക്കാം. അതാണ് വലിയൊരു സന്തോഷമാണ്, വലിയൊരു സന്തോഷമാണ്. അപ്പൊ അതിനെ കിട്ടാൻ വേണ്ടി ദുആയിരുന്ന ആളുകളുണ്ട്, ആമീൻ പറഞ്ഞവരുണ്ട്. നമുക്കത് കിട്ടാനുള്ള വഴികളൊക്കെ നോക്കണം. നമ്മുടെ സൈബർ സെല്ലിന്റെ കൂട്ടുകാരെ സഹകരിച്ചിട്ടുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരെ സഹകരിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അത് കിട്ടിയ ആളുകൾ തന്നെ നമ്മളെ അടുക്കൽ ഏൽപ്പിച്ചു. അൽഹംദുലില്ലാ, ബർക്കത്ത് ചെയ്യട്ടെ. ഒരു ഫാത്തിഹ എല്ലാവരും മനസ്സറിഞ്ഞു ഓതിക്കണം. അൽഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലിക് യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സ്സിറാത്തൽ മുസ്തഖീം. സുറാത്തുൽ ലദീന അൻഅംത അലൈഹിം വൈറിൽ മഗ്ളൂബി അലൈഹിം വറദ്ദാലീൻ. റബ്ബ് ഗഫുർ ലീ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ ഫാത്തിഹ മടപൂർ ഷെയ്ഖുനാ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാ. അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മുഴുവൻ കാര്യങ്ങളിലും ഖൈർ നൽകണേ അല്ലാ. അപ്പോ മടവൂർ ഷെയ്ഖുനാന്റെ തവസ്സുൽ ബൈത്തുല്ലാണ്. മനസ്സിലാഗ്രഹങ്ങളൊക്കെ കരുതികൊള്ളിട്ടോ, എല്ലാരും കരുതികൊള്ളി. മനസ്സിലാഗ്രഹങ്ങളൊക്കെ കരുതികൊള്ളി. അത് പോയപ്പോ വലിയ ടെൻഷനിലേനു, വലിയ വിഷമത്തിലേനു. അത് പോയപ്പോ എത്ര കാലായി കൂടെ കൊണ്ടുവരക്കല്ലോ തുടങ്ങിട്ട് ഇറങ്ങക്ക്. ഒരുപാട് കാലായി, എത്ര നമ്പറാണ് ഉള്ളത്? ഒരുപാട് നമ്പറുകളുണ്ട്. വലിയ ടെൻഷനിലേനു, വലിയ വിഷമത്തിലേനു. പോയപ്പോ വലിയ വിഷമത്തിൽ, എന്റെ പാവപ്പെട്ട ഉമ്മാന്റെ ഫോട്ടോ ഒക്കെ ഉള്ള ഒരു ഫോണായിരുന്നു. എന്റെ ഉമ്മക്കുള്ള കാലത്തുള്ള ഫോണാണ്. അള്ളാഹു ഉമ്മാന്റെ ഖബർ അള്ളാഹു സുർഗാക്കട്ടെ. ഏതായാലും അൽഹംദുലില്ലാ, അത് കിട്ടിയ ഉസ്താദിനും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, റഹ്മത്ത് ചെയ്യട്ടെ, സന്തോഷം നൽകട്ടെ. ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ
കമ്മരീനിൽ കത് അദ്ദാഹോ കാമിന ഷിഫാബികോ ലൈസ ബിൽ ഐലാ ജീവൻ ബിൽ കൗലിയാ വടവോർ വലി കൊല്ലണി ഫിരീത്യോ അശൈത്താനോ അജില്ലിൽ മാറിതി അതിഹി ബൽവാന ജിനായ കുതുബനാവടവോർവലി കം കറോ ബാതിൽ കശഫതം അന അസീനി തായിഹി ഫക്ഷിഫൻ അന്നവദായ ശൈഖനാവടവോർവലി ഫർജന അന്നലഅദാവ കുല്ലമായോളി പുനാഫി വാഫിൽ മഗദി ശൈഖനാമടവോർമനി കുംത കഗഫൻ ഹാമിയല്ലി മൻ അതാകും ലാജി ആകും തഫീന നാസിറയ്യ സയ്യദി മടവോർമനി അഴുത്തിനാം യാ കലഇഹാദാ ഇന്ദ കുല്ലി ഹൗലിന സുബ്ഫീനൻ അന്ന മിൻകും ശൈഖന മടവോർ വലീ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാഫി ഖൽബി വൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അൻത ഉസ്താദുൽ ലന അം ശൈഖുന ഫമലന മിൻഹുമ ഹസ്ബോ കറസ്തം മിൻക യാ മടവോർ മലി റബ്ബന അല്ലാഹുമ്മ ഔസിനാ ഇലാ മഅമൂലിന വർഹമന്നാ ദായിമയ്യ ശൈഖന മടവോർ വലി വഹ്ദിനാ നഹ്ജൽ ഹുദാ വാഹബ് ലനാ റിവാനകാം കുല്ല ഹലാതിൻ ബിഹക്കി ശൈഖന മടവോർ വലി ആതിനാ അംനൻ അലീമൻ വാസുറൻ ലിദിയജി മാലകുൽ മൗതി ബിഹക്ക് ശൈഖന മടവോർ വലി സല്ലമൻ സലാമനാമി നല്ലഈനി വശർഹി ഹല ഫുറഖത്ത് റോഹിനാബ് അസ്ഇദൻ നാബിൽ വലി ബശ്ശറൻ നാബിൽ ജിനാനി ബിൽ യഖീനി ആതിനാ കലിമത തൗഹീദ് സാലി നീ നബി മടവോർ വലി ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാഫി ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഫ്ഖന്നാലി ജവാബിൽ മാലകൈനി ബിർവാ കുല്ലനാ റഹ്മാന നബി ശൈഖിനാ മടവോർ വലി റബ്ബി സല്ലം യൗമ ബിഅസത്തിനാ ഗദൽ മൗഖിഫി ഫിഫനി ഹിസാബനാബി ശൈഖിനാ മടവോർ വലി റബ്ബി സല്ലം ഹാദിഹിൽ ഉമ്മത്ത അൻസൽകിൽ കദാം ഹൈന ജാഗോല സിറാത്തി ഫനജിയനകം യാ അലി
ربنا جمل كلنا في دار جنات النعيم بشفاعة سيد الكونين فضلا يا ولي رب صل على الرسول سيد الرسل الكرام مع سلام دائما والآل يا من هو جنيه لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله എല്ലാവരും രണ്ട് കയ്യിലോ നീ കണ്ണു മുഖമോ തടവിയേ അല്ലാഹ് മഹാനായ മടവൂർ ശൈഖുനാന ഹളറത്തിലേക്ക് ഞങ്ങളെ ചൊല്ലിയ തവസ്വൽമയത്തിന് എത്തിച്ചു കൊടുത്ത് റബ്ബേ ഞങ്ങളെ മജ്ലിസിൽ വച്ച വെള്ളോ ബർക്കത്തിന്റെ ശിഫയുടെ വെള്ളമാക്കണേ അല്ലാഹ് ഞങ്ങളെ മജ്ലിസിൽ കേൾക്കുന്ന ഉമ്മമാരുണ്ട് ഞങ്ങളെ മജ്ലിസ് കേൾക്കുന്ന അമ്മമാരുണ്ട് ഞങ്ങളെ മജ്ലിസ് കേൾക്കുന്ന സഹോദര സഹോദരിമാരുണ്ട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളല്ല കുഞ്ഞു പൂമാറ്റ മക്കളുണ്ട് എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ ഞങ്ങളെ മക്കളെ പരീക്ഷയാണ് നല്ല വിജയം നീ നൽകണേ ശരീരത്തിലെ വേദനകളെ മാറ്റണേ അല്ലാ ഈ ശരീരത്തിലെ കടച്ചിലുകളെ മാറ്റണേ അല്ലാ ഞങ്ങൾക്ക് ആരോഗ്യം തരണേ ആഫിയത്ത് തരണേ ദീർഘായുസ് തരണേ അല്ലാ